എനിക്ക് താഴട്ടെ താഴട്ടെ. ആ അതുപോലെ തന്നെ ഒന്നും ഞാൻ അതാക്കി തരാം. അകത്തേലാക്കി തരാം. കൊടുത്തു. ചവിട്ട് പോരാഞ്ഞിട്ടാ ആണല്ലേ? നല്ല പവറില്ല. കരാട്ടക്കാരെ വിട്ടുന്നില്ല വിട്ടു. നമുക്ക് അത്രയും എനർജി ഇല്ല. എനർജി ഇല്ല. ഞാൻ പണ്ട് സ്റ്റാൻഡ് വെച്ചിട്ട് 205 ചാട്ടാക്കുള്ളൂ. ബോഡി വെയിറ്റ് കൊടുത്ത് ചാട്ടാക്കുള്ളൂ ആണല്ലേ? പ്രാക്ടീസ് ആയോ? കുറെ ഷോട്ടായി. ആണോ? നോക്കാം. അത്രയും ഹെവി സാധനമാണ്. ഒരു ജനറേറ്റർ. അതെ. കിട്ടും കേട്ടോ. ആണെങ്കിൽ കിട്ടുന്നില്ല. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇതൊരു വിൻറ്റേജ് മോഡൽ ബൈക്കാണ്. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ബുള്ളറ്റ് പോലെ തോന്നും, പക്ഷേ ഇത് ബുള്ളറ്റ് അല്ല. നമ്മുടെ പഞ്ചാബ് ബേസ്ഡ് ആയിട്ടുള്ള സൂരജ് ഓട്ടോമൊബൈൽസിൻ്റെ അണ്ടറിൽ വരുന്ന, അവർ കുറച്ച് കാലം പ്രൊഡക്ഷൻ നടത്തിയിരുന്ന ഒരു ഡീസൽ എൻജിനോട് കൂടിയ ബൈക്കാണ്. ഇതിൻ്റെ പേര് സൂരജ് എന്ന് തന്നെയാണ്. താഴെ ഡീസൽ എൻജിൻ കാണാം നിങ്ങൾക്ക്. ഗ്രീഫ്സ് ലോംബാർഡിനിയുടെ എൻജിനാണ് ഈ വന്നിരിക്കുന്നത്. അതുപോലെ ബുള്ളറ്റിലെ പോലെ തന്നെ പഴയ മോഡൽ ഗിയർ സിസ്റ്റം വരുന്നത് റൈറ്റ് സൈഡിലാണ്. അതുപോലെ ഇവിടെ ന്യൂട്രൽ ഫൈൻഡറിലൊക്കെ കാണാം. പിന്നെ കിക്ക് സ്റ്റാർട്ടാണ് ഇവിടെ റൈറ്റ് സൈഡിൽ തന്നെ. പഴയ ബുള്ളറ്റിൻ്റെ അതേ സ്റ്റൈലിലാണ്. 81 മോഡൽ ബൈക്കാണ്. അന്നത്തെ കാലത്ത് മൈലേജ് എന്ന് പറയുന്ന വലിയൊരു ഫാക്ടർ ഉണ്ടായിരുന്നു. കാരണം പെട്രോൾ എഞ്ചിനിൽ കാര്യമായ മൈലേജ് ഇല്ലായിരുന്നു. ഇതിന് ഏകദേശം കമ്പനി ക്ലെയിം ചെയ്യുന്നത് 86 കിലോമീറ്റർ പെർ ലിറ്ററാണ്. അപ്പം ഇതിൻ്റെ ഓണറായ സുബിൻ ചേട്ടനോട് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഡെയിലി ലൈഫിൽ പുള്ളിക്ക് ഒരു 80 കിലോമീറ്റർ അടുത്ത് കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അന്നത്തെ കാലത്ത് ഡീസൽ എൻജിൻ അല്ല ഡീസലിൻ്റെ വില എന്ന് പറയുന്നത് പെട്രോളിൻ്റെ പകുതി വില ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊരു വലിയ ഘടകം തന്നെയായിരുന്നു. കാരണം ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ബൈക്ക് കൊണ്ടു നടക്കാൻ പറ്റും. ഇപ്പോഴും പുള്ളി ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം ഞാൻ ചോദിച്ചപ്പം പുള്ളി ആദ്യം തന്നെ പറഞ്ഞത് മൈലേജ് എന്ന് പറയുന്നത് ഫാക്ടർ അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് ഓൾട്രേഷൻ നടത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്രണ്ട് ഫോർക്കിൻ്റെ ഈ ഒരു സെക്ഷനും ഈ ഒരു മഡ്ഗാർഡും പിന്നെ ഈ ഒരു പോർഷനുമാണ് നമ്മുടെ ടൂൾ ബോക്സ്. ബാക്കിയെല്ലാം ഒറിജിനൽ സൂരജ് മോട്ടോർ സൈക്കിളിൻ്റെ ഹോൺ പ്രോഡക്ട്സുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പോർഷനിലാണ് ക്ലച്ച് ബോക്സ് വരുന്നത്. ഒരു എന്താ പറയുക, പോളിഗണൽ ഷേപ്പിൽ വരുന്ന സെറ്റപ്പിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത് ഈ ഒരു പോർഷൻ. അതുപോലെ ഇവിടെ എയർ ഫിൽറ്റർ കാണാം, ഓയിൽ ഫിൽറ്റർ കാണാം. ഇവിടെയാണ് അതിൻ്റെ ഒരു കമ്പഷൻ ചേമ്പർ വരുന്നത്. എക്സോസ്റ്റ് പൈപ്പ് ഇവിടുന്ന് കണക്ട് ചെയ്ത് ഇങ്ങനെയാണ് വരുന്നത്. ഏകദേശം ബുള്ളറ്റിൻ്റെ ആ ഒരു പഴയ മോഡൽ ബുള്ളറ്റിൻ്റെ ഒരു സിമിലർ സ്റ്റൈലിലുള്ള ഡിസൈൻ തന്നെയാണ് എക്സോസ്റ്റിനും. അപ്പോൾ ഞാൻ ഈ വണ്ടി പണ്ട് കണ്ടിരുന്ന സമയത്ത് ഒരു തവണ ഞാനിത് കണ്ടിട്ടുണ്ട്. പക്ഷേ ചെറിയ പ്രായത്തിൽ അന്ന് ഞാൻ വിചാരിച്ചത് ശരിക്കും റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കാണെന്നായിരുന്നു. റോയൽ എൻഫീൽഡിൻ്റെ വണ്ടിയിൽ ലോഗോ മാറ്റിയതുപോലെ ആണ് എനിക്ക് അന്ന് തോന്നിയത്. സത്യത്തിൽ അങ്ങനെയല്ല. ഇതിൻ്റെ ഷാസിയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു പോർഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. കാരണം റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ അല്ലെ പഴയ ടോറസ് ബൈക്കിൻ്റെ ഷാസിയായിട്ട് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ പോർഷൻ കുറച്ചും കൂടെ താന്നിട്ടൊക്കെ ആയിരുന്നു. ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസ് നമ്മുടെ ഈ വണ്ടിയുടെ ഓണറിനോട് തന്നെ നമുക്ക് ജസ്റ്റ് ചോദിച്ച് മനസ്സിലാക്കാം. സുബിൻ ചേട്ടാ, അപ്പം ഇതിനകത്ത് ഈ വണ്ടിയിൽ എന്തെല്ലാം ചേഞ്ചസ് ആണ് വരുത്തിയിട്ടുള്ളത് ഇത്രയും നാളും ചേട്ടൻ ഓടിച്ചതിൻ്റെ ഇതിൽ? ഇതിൻ്റെ ഈ ഡാഷ്ബോർഡ് ഇത് റോയൽ എൻഫീൽഡിൻ്റെ ഇത് ഒരു ത്രികോണ ആകൃതിയിലാണ് വരുന്നത്. അതൊരു വ്യത്യാസമുണ്ട്. ഓക്കെ. പിന്നെ ഈ ചേസിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ബാർ ഇങ്ങനെ വന്ന് കൈ പിടിക്കുന്ന ആ രീതിയിൽ മാക്സെൻഡറിൻ്റെ പോലെ ഒറ്റ പീസായിട്ട് ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ശരി. പിന്നെ ഈ മൾഗാർഡൊക്കെ റോയൽ എൻഫീൽഡിൻ്റെ മൾഗാർഡ് ഫ്രണ്ടും ബാക്കും അല്ലേ? ഫ്രണ്ടും ബാക്കും. അപ്പോൾ ഈ വണ്ടി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ള കാര്യം നമ്മുടെ സുബിൻ ചേട്ടൻ പറഞ്ഞു തരും. ഒന്ന് ഇതിൻ്റെ മുകളിൽ ഹെഡിൽ ഒരു റീകംപ്രഷൻ്റെ സെറ്റപ്പ് ഉണ്ട്. ഒരു സ്വിച്ച്. ഒരു സെക്കൻഡ് ഞാനൊന്ന് കാണിച്ചോട്ടെ. ഈ സ്വിച്ച് ഇതാണ് ഇത്. ഓക്കെ. ഇതിങ്ങനെ വലിച്ചു വെക്കുക. വലിച്ചു വെച്ചിട്ട് ഈ കിക്കറെ ചെറുതായിട്ടൊന്ന് ചവിട്ടി കഴിയുമ്പോഴത്തേക്ക് അത് അങ്ങോട്ട് താഴോട്ട് ടക്കേന്ന് പറഞ്ഞ് അടയും. ഓക്കെ. ഒച്ചയാക്കാം കേട്ടോ. ആയി കഴിയുമ്പോഴത്തേക്കും ഒറ്റടി സ്റ്റാർട്ടാണ്.
ഇപ്പോഴത്തെ രീതി കിക്കറെ തന്നെ നമ്മൾ ചവിട്ടിയ കംപ്രഷൻ നമുക്ക് കാലിൽ അറിയാം. അത് കറക്റ്റ് ആവുന്ന സമയത്ത് അപ്പോൾ എങ്ങനെ വണ്ടി നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നതെന്ന് പറയാമോ? ഇഞ്ചിനെ വരുന്ന സ്വിച്ച് ഉണ്ട്, അതായത് ഈ ഭാഗത്ത് വരുന്നത് ഈ സാധനം ഇതുണ്ടോ, ഇത് നമ്മൾ കൈകൊണ്ട് ഞെക്കി കഴിഞ്ഞാൽ അത് സ്റ്റോപ്പാണ്. അത് നമുക്ക് ഇവിടെ പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ട് ഇത് കേബിളെ വന്ന് ഇവിടെ ഞാൻ പിടിപ്പിച്ചേക്കുന്നതാണ് സ്വിച്ച്. ഓ അത് ശരി. അപ്പോൾ ഇത് നമ്മൾ പുള്ളി ചെയ്യുമോ അല്ലേ? ഇത് പിന്നെ വലിച്ചാൽ മതി, എന്നിട്ട് അവിടെ ഓപ്പറേറ്റ് ആയിക്കോളും, നിന്നോളൂ. ഓക്കെ ഓക്കെ. ഞാൻ വേറൊരു കാര്യം അറിഞ്ഞത് ഇതിന് സെൽഫ് സ്റ്റാർട്ട് ഉണ്ടായിരുന്ന ആദ്യത്തെ ഇന്ത്യൻ ബൈക്കായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് അതിന് മുമ്പ് ഇറങ്ങിയ വണ്ടിയാണ്. ഓക്കെ ഓക്കെ. കാരണം ഇത് 81 ആയതുകൊണ്ടല്ലേ, 90s മോഡലെല്ലാം തോന്നുന്നു സെൽഫ് സ്റ്റാർട്ട് വരുന്നത്. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് സുല്ലു പറഞ്ഞു ലാസ്റ്റ് കേട്ടോ, നമ്മൾ വിചാരിച്ച മാതിരി ചെറിയൊരു ഐറ്റം അല്ലേ ഇരിക്കുന്നത്, നല്ല എനർജി വേണം. അപ്പം സുനിച്ചേട്ടാ, ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ചേട്ടൻ ഇത് എടുത്ത സമയത്ത് എങ്ങനെയായിരുന്നു? ഈസി ആയിരുന്നോ അതോ നല്ല പ്രയാസം തോന്നിയായിരുന്നു? അന്ന് ഗിയർ ബോക്സിന് ചെറിയ കംപ്ലൈൻറ്റ് കൊണ്ട് എഴുന്നേറ്റ് ഒന്ന് സ്റ്റാർട്ട് ആക്കുമായിരുന്നു. ഓ അത് ശരി. ഇപ്പം കുറച്ചുകൂടെ ഈസി ആയി? ഇപ്പം വലിയ കുഴപ്പമില്ല, ഇപ്പം കാലുകൊണ്ട് തന്നെ സ്ഥിരം അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ആയല്ലേ? ഓക്കെ. ചേട്ടൻ ഇത് വണ്ടി എവിടെ നിന്നായിരുന്നു എടുത്തിരുന്നത്? ഞാനിത് തിരുവനന്തപുരം. അപ്പം എങ്ങനെ കൊണ്ടുവന്നത് ഈ വണ്ടി? ഓടിച്ചോണ്ട് വരുമായിരുന്നു. അപ്പോൾ നല്ല ലോങ് എന്തായാലും ഈ വണ്ടിയിൽ പോയിട്ടുണ്ടെന്നുള്ളത് തെളിയിച്ചു ഫസ്റ്റ് ടൈമിൽ തന്നെ. ഉണ്ട്. ആ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ്? ശരിക്കും ടോപ്പ് സ്പീഡ് എങ്ങനെയാണ് ഇതിൻ്റെ? സെക്കൻഡ് ഗിയറല്ല കയറി പോകാൻ പറ്റത്തുള്ളൂ. കയറ്റമൊക്കെ ഫോർത്ത് ഗിയറിലൊക്കെ കയറി റേസ് ചെയ്താൽ കയറി പോകാൻ കുറേ ചൂടാവും. പെർഫോമൻസ് മടുക്കും. അത് ശരി. സെക്കൻഡ് ഗിയറിൽ തന്നെ കയറി പോകുന്നതാണ് ബെറ്റർ ആണല്ലേ? ഓക്കെ. ലോഡ് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ തേർഡ് ഗിയറൊക്കെ കയറി പോകാൻ തോന്നും. ഓക്കെ. അന്നേരം ഇഞ്ചിൻ്റെ ഒക്കെ കാര്യം വ്യത്യാസം കാണുമായിരിക്കും, അതിലായിരിക്കാം. ഓക്കെ. ഞാൻ നോക്കിയിട്ട് ഫോർത്ത് ഗിയറെ കയറി പോകുമ്പോൾ സ്പീഡിൽ കുറച്ച് സ്പീഡ് കുറയും, പിന്നെ അങ്ങോട്ട് ഇഞ്ചൻ പഴുക്കാൻ തുടങ്ങും. ഓ അത് ശരി. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട്. ഇതിൻ്റെ ടോപ്പ് സ്പീഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ എപ്പോഴേലും? ടോപ്പ് സ്പീഡ് 80 ഒക്കെ മുകളിൽ പോയിട്ടുണ്ട്. ഉണ്ടോ? ജീവിക്കണം എന്നുള്ളതുകൊണ്ട് നൈക്കുള്ളിൽ പോയിട്ടില്ല. അത് ശരി. അപ്പോൾ കൂടുതലും ഇങ്ങനെ കയറ്റമുള്ള സ്ഥലത്തൂടെ ഒക്കെ പോകാനായിട്ട് സെക്കൻഡ് ഗിയറിൽ ഈസി ആയിട്ട് പോകാൻ പറ്റും. 80 വരെയൊക്കെ കയറിയിട്ടുള്ളൂ. അതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ പിടിച്ചു നിർത്താൻ പറ്റുമെന്നുള്ളൊരു പഴയ പോലുള്ള ബ്രേക്ക് ഒക്കെ അല്ലേ, ഡ്രം ബ്രേക്ക് നമുക്ക് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഇല്ല, അതുകൊണ്ട് നമ്മൾ അതിൽ കൂടുതൽ പോയിട്ടില്ല. ഓക്കെ. എന്നാലും സാധാരണ ചേട്ടൻ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് എങ്ങനെയാണ് പോകുന്നത്? നേരെയുള്ള വഴി ഓടിയേ കയറുള്ളൂ. ഓ അങ്ങനെ സ്ലോയിലാണ് വണ്ടി കയറി വരുന്നത് അല്ലേ? പിന്നെ സ്പീഡ് കൂടാണ്. ഓക്കെ ഓക്കെ. അപ്പം റെഗുലറായിട്ട് പോകുന്ന സമയത്ത് എത്ര സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അതൊരു 40. ഓക്കെ. ഇതിന് വൈബ്രേഷൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി വണ്ടി ഓടിച്ചപ്പം. ചേട്ടൻ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? വൈബ്രേഷൻ ഉണ്ട്, നല്ല രീതിയിലുണ്ടല്ലേ? വണ്ടി സ്ലോ സ്പീഡ് ആകുമ്പോഴത്തേക്കാണ് വൈബ്രേഷൻ ആകുന്നത്. കൂടുമ്പോഴത്തേക്കും വലിയ വൈബ്രേഷൻ അത്ര ഫീൽ ചെയ്തില്ലല്ലേ? ശരി. മറ്റേ പെട്രോൾ വണ്ടിനേക്കാൾ കൂടുതലുണ്ട് ഇതിന് വൈബ്രേഷൻ കൂടുതലുണ്ട്. തൂക്കിട്ടേക്കുന്ന എഞ്ചിനായിരുന്നു, കുറെ ഡാമ്പ് ചെയ്തെങ്കിൽ പോകും. അതായത് ഡീസൽ ബുള്ളറ്റിന്റെ ടോറസിന്റെ അല്ലേ? റോയൽ എൻഫീൽഡിന്റെ ചേസാലിരിക്കുന്നുണ്ട്, മൊത്തം ഈ വൈബ്രേഷൻ നന്നായിട്ട് അടിക്കുന്നുണ്ടല്ലേ? ഞാൻ ഓടിച്ചപ്പോൾ അങ്ങനെ ശരിക്കും ഫീൽ ചെയ്തു ഇനീഷ്യലി തന്നെ. നല്ലൊരു കുലുക്കാണ് ഫീൽ ചെയ്യുന്നത്. അതെ. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് ഇങ്ങനെ വിൻറ്റേജ് വണ്ടികൾ മേയിച്ചുകൊണ്ട് നടക്കാമെന്ന് പറഞ്ഞാൽ ആനയെ പോറ്റുന്നതിന് തുല്യമാണ്. ചേട്ടൻ എന്താ തോന്നുന്നത് ഈ വണ്ടി കൊണ്ടു നടക്കുന്നുണ്ട്? മെയിനായിട്ട് എനിക്ക് വരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നന്നാക്കാനുള്ള മെക്കാനിക്ക് എൻ്റെ അറിവിൽ കോട്ടയത്ത് ഒരാളാണ് നമ്മൾ മെയിനായിട്ടുള്ളത്. പുള്ളി എപ്പോഴും ബിസി ആയിരിക്കും. പിന്നെ നമ്മുടെ അനിയനും കൊച്ചിനും ഒക്കെ വണ്ടി പണിയുന്നത് അവരാ ചെയ്യുന്നത്. ഓ ശരി. അതാണ് ഒരു മെയിൻ ഒരു പ്രശ്നം. കാരണം നമുക്ക് ഇപ്പോൾ ഒരു കേബിൾ പൊട്ടി കഴിഞ്ഞാൽ ഞാൻ തന്നെ എന്തെങ്കിലും ഒക്കെ സെറ്റ് ചെയ്ത് ഓടിക്കുക ചെയ്യാറ്. ആ സ്പോട്ടിൽ ഒരാൾ മെക്കാനിക്കിന് കിട്ടത്തില്ല. മെക്കാനിക്ക് ഇപ്പോൾ അറിഞ്ഞിരിക്കണം. കേബിൾ പൊട്ടുകയോ എന്തെങ്കിലും ചെറിയ പണി. ഞാനിത് കേബിളൊക്കെ പൊട്ടി വിറലൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട്. പോയിട്ട് മാറുക. ബോഡി പാർട്സും കാര്യങ്ങളും എല്ലാം ഇഞ്ചിൻ ഒഴിച്ച് ബാക്കി എല്ലാം റോയൽ എൻഫീൽഡിന്റെ കിട്ടും. ഇഞ്ചിന്റെ ആണെങ്കിലും ലംബാർഡ് എന്ന് പറയുന്ന ഇരീസിന്റെ എഞ്ചിൻ നമുക്ക് അവൈലബിൾ ആണ്, ഇപ്പോഴും ഉണ്ട്. അത് കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഇഞ്ചിന്റെ സെയിം പാർട്സും കാര്യങ്ങളും. പിന്നെ കുറെ കാപ്പയുടെ പാക്കിങ് കാര്യങ്ങളും എല്ലാം ശരിയാവും. എല്ലാം കിട്ടും, കോട്ടയത്ത് കിട്ടും. ഓ ശരി. അത് ഇതിന് സബ്സിഡി സഹിതം കിട്ടും ഇതിന്റെ സാധനത്തിന്. ഓ അങ്ങനെയുണ്ടല്ലേ? ഫിൽറ്ററിനൊക്കെ 30 രൂപ. അപ്പം സൂരജ് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് ശരിക്കും ട്രാക്ടർ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരുന്ന കമ്പനിയാണ്. അപ്പം റോയൽ എൻഫീൽഡ് അല്ലെങ്കിൽ പണ്ടത്തെ കാലത്ത് ഒരു സ്റ്റാറ്റസിൻ്റെ ഭാഗമായിരുന്നു അന്നത്തെ ബൈക്കുകൾ എന്നൊക്കെ പറയുന്നത്. ഇമ്പോർട്ടഡ് ബൈക്കുകളായിരുന്നു കൂടുതലും. അപ്പം അതിനെ ആ ഒരു വണ്ടികളുടെ പ്രൈസ് റേഞ്ച് വളരെ ഹ്യൂജായിരുന്നു. അപ്പോൾ ആ മാർക്കറ്റിനെ ഒന്ന് പരിഷ്കരിക്കാൻ അല്ലെങ്കിൽ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്, അതിനോട് കിടപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഇന്ത്യൻ കമ്പനി സൂരജ് എന്ന് പറയുന്ന
ഈ ഒരു ഡീസൽ ബൈക്ക് അവർ പ്രൊഡക്ഷൻ നടത്തി. പക്ഷേ ഇത് ഒരുപാട് വർഷം അങ്ങനെ നീണ്ടുന്നില്ല അല്ലേ? അതിൻ്റെ പ്രശ്നം അത് എന്തുകൊണ്ടാണെന്ന് ചേട്ടന് ഐഡിയ ഉണ്ടോ? അത് ഒന്നാമത്തെ കാര്യം ഇത് സ്റ്റാർട്ടാക്കാനുള്ള ഒരു പാടും വൈബ്രേഷൻ. സ്റ്റാർട്ടാക്കാനുള്ള പാട് പരിഹരിച്ച് അവർ പിന്നെ സെൽഫ് ഇറക്കി വൈബ്രേഷൻ അവിടെ തന്നെ അത് തന്നെ ഒരു പ്രശ്നമായിട്ട് അവശേഷിച്ചു. അതൊക്കെ തന്നെ ആയിരിക്കാം ഇതിൻ്റെ ഒരു പ്രശ്നം അല്ലേ? ഞാൻ ഈ സെൽഫ് സ്റ്റാർട്ടുള്ള മോഡൽ ഈ അടുത്തിടയ്ക്ക് യൂട്യൂബിൽ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു. അപ്പം ഇതിന് സെൽഫ് സ്റ്റാർട്ട് ഇല്ല, ഇത് ഫസ്റ്റ് മോഡൽ ആയതുകൊണ്ടായിരിക്കും അല്ലേ? ശരി. ഈ വണ്ടി ചേട്ടൻ്റെ കയ്യിൽ കിട്ടിയിട്ട് എത്ര വർഷമായി? 8-9 വർഷമായി കാണും. 9 വർഷമായി. അപ്പോൾ അന്ന് എത്ര രൂപയോളം മുടക്കിയിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്? വണ്ടി 65 രൂപയ്ക്ക് എടുത്തത്. അത് കഴിഞ്ഞ് പണിയുന്ന ബോഡി പെയിന്റിങ് കാര്യങ്ങളെല്ലാം നമ്മൾ വർക്ക്ഷോപ്പ് പണിയാണ്, പാച്ചവർക്കാണ്. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യുന്നത്. മെക്കാനിക്കൽ പണി ഒരു ഗിയർ ബോക്സിൻ്റെ ഒരു 9,000 രൂപ അന്ന് ചെയ്തായിരുന്നു. ഓ ശരി. അത് കഴിഞ്ഞ് ഇതുവരെ ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ അടുത്ത പണി വരുന്നുണ്ട്. ഓക്കെ. ഇപ്പോൾ അടുത്ത ചെയ്യണം. അപ്പോൾ ഏതായാലും അന്നത്തെ കാലത്ത് 65,000 രൂപ എന്ന് പറയുന്നത് ചില്ലറ ഒരു എമൗണ്ട് അല്ല അല്ലേ? ബൈക്ക് കിട്ടും ആണല്ലേ? നമ്മൾ 6-7 വർഷം തപ്പി നടന്നിട്ട് കിട്ടിയതാ. ഓ അത് ശരി. അങ്ങനെ തന്നെ. അപ്പോൾ ഇന്നും അങ്ങനെ കൊണ്ടു നടക്കുകയാണ് ചേട്ടൻ ഈ വണ്ടി. അപ്പോൾ ഇത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു വണ്ടി കാണുന്ന സമയത്ത് നമ്മൾ പുറത്തൂടെയൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പം ആൾക്കാർ എന്തെങ്കിലും ചോദിക്കാറുണ്ടോ? ഇതേത് വണ്ടി, സൂരജ് എന്നുള്ളത് ചേട്ടൻ്റെ പേരാണോ അതോ വണ്ടിയുടെ പേരാണോ അതോ ബുള്ളറ്റ് പണിതാണോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടോ? തീർച്ചയായും ചോദിക്കാറുണ്ട് അല്ലേ? ഒച്ച കേൾക്കുമ്പോഴത്തേക്കും ഈ ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെ പോകുമ്പോൾ കാന്തം പോലെ ഇത് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കും, ഇതെന്നാ സാധനം, അപ്പയുടെ ഒച്ച പോലെയൊക്കെ ഉള്ളതുകൊണ്ട്. അതെ അതെ അതെ, നല്ല സൗണ്ടാണ്. ചോദിക്കാറുണ്ട് ഇത് എങ്ങനെയാണ്, ഇത് കേറ്റതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സൂരജ് മോട്ടോർ സൈക്കിൾ നമുക്ക് റിവ്യൂ ചെയ്യാൻ തന്ന സുബിൻ ചേട്ടന് ഒരുപാട് താങ്ക്സ് ഉണ്ട്. അപ്പം പുള്ളി അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏകദേശം എനിക്കും വലിയ ധാരണയില്ലായിരുന്നു. ഞാൻ ഇന്നലെ ഇൻ്റർനെറ്റിലേക്ക് ഒരുപാട് സെർച്ച് ചെയ്തു, പക്ഷേ ഇതിനെപ്പറ്റി ഒരുപാട് ഡീറ്റെയിൽസ് അവൈലബിൾ അല്ല. പക്ഷേ എങ്കിലും അത്യാവശ്യം കാര്യങ്ങൾ ചേട്ടനും അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിഡ് വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.